into the book, just looking at this one. Okay. You see. And now, the holiness, no, for the candle stand. Yes, right. This is your most favorite subject, climate. മാർപ്പാപ്പയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ചതും ഇന്ത്യയിലേക്കുള്ള മാർപ്പാപ്പയുടെ വരവും ബി ജെ പി ന്യൂനപക്ഷ വിരുദ്ധമാണെന്ന പ്രചരണത്തിൻ്റെ മുനയൊടിക്കുമെന്നാണ് ബി ജെ പി നേതാക്കൾ അവകാശപ്പെടുന്നത്. മാർപ്പാപ്പയുടെ സന്ദർശനം കേരളത്തിൽ ക്രൈസ്തവ സമൂഹത്തിന് ആത്മവിശ്വാസം നൽകുമെന്നും പാർട്ടി ന്യൂനപക്ഷ വിരുദ്ധമാണെന്ന് കേരളത്തിൽ പ്രചരിപ്പിക്കുന്ന ശക്തികൾക്ക് തിരിച്ചടിയാകുമെന്നും ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ ബി ജെ പിയെക്കുറിച്ചുള്ള മതിപ്പ് വർദ്ധിക്കുമെന്നാണ് ഇന്നലെയും ഇന്നുമായി നടക്കുന്ന ബി ജെ പി സംസ്ഥാന കമ്മിറ്റി യോഗത്തിലെ ചർച്ച. ഇതാണ് ഇവരെ ചാണകസംഖ്യ എന്ന് വിളിക്കുന്നത്. മാർപ്പാപ്പ വരുമ്പോൾ ഇന്ത്യയിൽ പോകട്ടെ, കേരളത്തിൽ ബി ജെ പിക്ക് എന്ത് നേട്ടമാണ് കിട്ടുന്നത്? പോപ്പ് വരുമ്പോൾ ഇവിടുത്തെ ക്രൈസ്തവ വോട്ടുകളെല്ലാം ബി ജെ പിയുടെ പെട്ടിയിൽ വീഴുമെന്നാണോ? പോപ്പ് ക്രൈസ്തവരുടെ എല്ലാ നേതാവല്ലെന്ന് ആദ്യം ഓർക്കുക ചാണകസംഖ്യകളെ. പിന്നെ പോപ്പ് പറയുമോ അടുത്ത തെരഞ്ഞെടുപ്പിൽ നിങ്ങളെല്ലാവരും ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്ന്? അങ്ങനെ പറയില്ല. അഥവാ പറഞ്ഞാൽ തന്നെ കേരളത്തിലെ മുഴുവൻ ക്രിസ്ത്യാനികളും അങ്ങേര് പറയുന്ന കേട്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്യും അല്ലേ? നിങ്ങൾ മനപ്പായസം ഉണ്ടോണ്ടിരിക്കത്തേ ഉള്ളൂ. പോപ്പിൻ്റെ സന്ദർശനം കൊണ്ട് ഒരു ക്രിസ്ത്യാനിയുടെ വോട്ട് പോലും നിങ്ങൾക്ക് കിട്ടില്ല സംഖ്യകളെ. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയാൽ കെട്ടിവെച്ച കാശ് പോലും, അതായത് സ്ഥാനാർത്ഥിയുടെ വോട്ട് പോലും നിങ്ങളുടെ പെട്ടിയിൽ വീടില്ല. പിന്നെയല്ലേ ക്രൈസ്തവ വോട്ടുകൾ? നിങ്ങൾക്ക് നാണമില്ലല്ലോ ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും പറയാനും. വടക്കേ ഇന്ത്യയിലെ പള്ളി പൊളിക്കുന്നതും ക്രൈസ്തവരെ ചുട്ടുകൊല്ലുന്നതും ആക്രമിക്കുന്നതും ഒന്നും ഇവിടുത്തെ ക്രൈസ്തവർ മറന്നിട്ടില്ല, മറക്കത്തുമില്ല. ഇനി ഒരു പോപ്പല്ല പത്ത് പോപ്പുമാർ ഒരുമിച്ച് വന്നാലും നിങ്ങളോടുള്ള ക്രൈസ്തവരുടെ സമീപനത്തിന് ഒരു മാറ്റവും വരത്തില്ല. ഇപ്പോഴത്തെ പോലെ തന്നെയായിരിക്കും, ഒരു മാറ്റവും സംഭവിക്കില്ല. അതിൻ്റെ പേരിൽ ഒരു വോട്ട് പോലും കൂടുതൽ കിട്ടില്ല. പോപ്പുമാർ പണ്ടും വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അന്നൊക്കെ രാജ്യം ഭരിച്ചവർക്കും കേരളം ഭരിച്ചവർക്കും ആജീവനാന്തകാലം ഭരിക്കാമായിരുന്നല്ലോ. പിന്നെ ഇവിടെ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും എൽ ഡി എഫ് സർക്കാരുമാണ് ഭരിക്കുന്നത്. ഇവിടുത്തെ കാര്യങ്ങൾ അവർ കൃത്യമായി ചാർട്ട് ചെയ്തോളും, അതിൽ നിങ്ങൾ വിഷമിക്കേണ്ട. പോപ്പിനെ ഔദ്യോഗികമായി സ്വീകരിക്കാൻ പോലും മുഖ്യമന്ത്രിയും എൽ ഡി എഫ് നേതാക്കളുമുണ്ട്. നിങ്ങൾ മെനക്കെടണ്ട, അതിനായി സമയം പാഴാക്കണ്ട.